ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ട് ഒരു റോസ്റ്റും ഒരു വഴുതനങ്ങ ഫ്രൈയും. അപ്പം നമുക്ക് കിച്ചണിലോട്ട് പോയാലോ, ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും ലൈവ് ചിക്കൻ വാങ്ങുമ്പോൾ അത് പല പീസുകളായിട്ട് തരംതിരിച്ചാണ് പ്രിപ്പയർ ചെയ്യാറുള്ളത്. അപ്പോൾ ലെങ്സും വിങ്സൊക്കെ അതിൽ നിന്ന് മാറ്റി KFC സ്റ്റൈലിൽ പ്രിപ്പയർ ചെയ്യും. ഫ്ലഷ് പീസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ടാക്കും. പിന്നെ ഇത്തിരി എല്ലോട് കൂടിയതാണെങ്കിൽ അത് വറുത്തരച്ച് വയ്ക്കുകയോ കുമ്പളങ്ങ ഇട്ട് വയ്ക്കുകയോ ചെയ്യും. അല്ലാതെ അധികം എല്ലില്ലാതെ ഫ്ലഷോട് കൂടിയ പീസ് ഉണ്ടാവും, അതെടുത്ത് ഒരു ഡ്രൈ ഐറ്റം ഉണ്ടാക്കും. ഇവിടെ ഞാൻ അങ്ങനെയുള്ള പീസ് കൊണ്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ കോഴി റോസ്റ്റ് ഉണ്ടാക്കുന്നതിലേക്ക് ഈ ഒരു സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ റോസ്റ്റിലേക്ക് എടുത്തത് ഒരു വലിയ സബോള അരിഞ്ഞെടുത്തു, 4 പച്ചമുളക്, 8 അല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി, പിന്നെ പറഞ്ഞതുപോലെ ഈ മസാല. ഇനി അത് വഴറ്റി ചിക്കൻ ആഡ് ചെയ്യാം. ചട്ടി ചൂടായി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അരിഞ്ഞു വെച്ച ഈ കൂട്ടി ചേർക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഇതിലോട്ട് ഞാൻ എടുത്തു വെച്ച മസാലകളൊന്ന് വെള്ളത്തിൽ കുതിർത്തിയത് അത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴണ്ട മസാലയിലോട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് വേവാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ വേകുമ്പോഴത്തേനും നമുക്ക് കത്തരിക്ക ഒരെണ്ണം വലുത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതുപോലെ ഒരു കത്തിരിക്ക വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞെടുത്ത് കുറച്ച് സമയം വെള്ളത്തിൽ ഇടാം, അത് കളർ മാറാതിരിക്കാൻ. വറക്കാൻ നമുക്ക് 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1/2 സ്പൂൺ ലെമൺ ജ്യൂസ്, മസാല മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഉപ്പിടണ്ടേ? ഉപ്പിട്ടു. ഞാനിത് ഇങ്ങനെ ചെറുതായിട്ട് കത്തിയുണ്ട്, അതായത് മസാല ഉള്ളിലോട്ട് പോകാൻ വേണ്ടി ഒന്നിങ്ങനെ ചെയ്തു. മാരിനേറ്റ് ചെയ്ത ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ 2 സ്പൂൺ അരിപ്പൊടി, 3 സ്പൂൺ റവ, 1/2 സ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായ ഉപ്പെടുത്ത് വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്ത് ഒരു പാൻ വെച്ച് ആവശ്യമായ ഓയിൽ ഒഴിച്ചതിന് ശേഷം മാരിനേറ്റ് ചെയ്ത കത്തിരിക്ക ഈ കൂട്ടിലോട്ട് ഒന്ന് കോട്ട് ചെയ്ത് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുറച്ചും കൂടി ഒന്ന് ആയിക്കോട്ടെ. ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം, അതുകൊണ്ട് അത് നന്നായിട്ട് വെന്ത് വരും. നമുക്ക് തുറക്കാം, അതെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. നല്ലപോലെ വെന്തിട്ടുണ്ട്. ചിക്കൻ ഇതാ ആയി വരുന്നു.
അപ്പോൾ ചിക്കൻ റോസ്റ്റ് ഡ്രൈ ആയി. ഇതിലോട്ട് കുറച്ച് കൊറിയാൻഡർ ലീവ്സ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചാൽ ചിക്കൻ റെഡി. അപ്പം ഇതാണ് ചിക്കൻ റോസ്റ്റും വഴുതനങ്ങ ഫ്രൈയും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. സി യു.